അച്ഛാ, കുറേ നേരമായി നമ്മളിങ്ങനെ നടക്കുന്നു. പോയിട്ട് രണ്ടുമൂന്ന് പലിശക്കാർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാനും രവീന്ദ്രൻ മാഷും. അയ്യോ അയ്യോ അച്ഛാ, ക്യാരക്ടർ കൊണ്ടേ. അല്ല ബാല, ഒരു കഥ സൊല്ലട്ടു ബാ. പറച്ചേ നീ. അച്ഛാ അച്ഛാ അച്ഛാ, അത് എൻ്റെ അല്ലേ അച്ഛാ. സോറി. കൂടെ വരണം. ഞാൻ കരുതി അച്ഛനെ ചെറിയ മൂത്രശങ്ക വല്ലം. എന്തോ മൂകാംബിക എന്ന് പറഞ്ഞ് ഞാൻ പോവാറില്ലേ, ആ പോകുന്ന വഴിക്ക് നിന്റെ അമ്മയുടെ മുഖത്ത് പോലും ഞാൻ നോക്കാറില്ലായിരുന്നു. അതെന്താ വെറുതെ കേട്ടതല്ല, അതിന്റെ മുഖത്ത് എങ്ങനെ തോന്നും. അയ്യാ എന്ത് പറ്റി അച്ഛാ? അതെ ആന, നീ അഞ്ചാം ക്ലാസ്സിൽ അഞ്ചാം വട്ടം പഠിക്കുന്ന കാലം ഞാനത് കണ്ണൂരായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ ഭവാനെ കണ്ടത്. ആരാച്ചാ ഭവാനി? ഭവാനി അവളെ പറ്റി പറയുകയാണെങ്കിൽ. അവളെ പറ്റി പറയുകയാണെങ്കിൽ ഓർമ്മിക്കല്ലേ പൊന്നേ, അവളെ അവളെ അച്ഛനുണ്ടല്ലോ, അവൻ അവളെ എന്റെ തലയെ കെട്ടി വെച്ചിട്ട് അങ്ങേരി പോയേക്കുന്നു. അച്ഛാ വയ്യാ പോരെ. പറയാച്ചാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറയാച്ചാ. എന്റെ മുഖത്ത് നോക്കി ഞാൻ അത് എങ്ങനെ പറയപ്പെടാ? ഒരു മിനിറ്റ്, ഇപ്പൊ ഓക്കെയാണ് അച്ഛാ? ഇതിലും ഭേദമുഖമായിരുന്നു. നിനക്ക് രണ്ട് പെങ്ങന്മാർ കൂടി ഉണ്ട്. അച്ഛൻ എന്തൊക്കെയായി പറയുന്നേ? പോരെ ബാല, ജീവിതം വികൃതിയുള്ള ഒരു കുട്ടിയെ പോലാണ്. ചിലപ്പോഴൊക്കെ അത് അതിസതക്കേട് കാട്ടും. നല്ല തല്ലിട്ടത്തിന്റെ സൂക്കേടാത്. പോരെ പയ്യാ, പയ്യാമ ഇതി മാത്രമേ ഉള്ളല്ലോ. പോനെ ഉണ്ണിബാല. ഉണ്ണിബാലേ? ഓ ഉണ്ണിബാല അല്ല, ബാല. ബാലട്ടാ, നിനക്ക് രണ്ട് പങ്കുമാരോടുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെ കാര്യവും ഇനി നീ നോക്കണം. എനിക്ക് വയ്യായ്മ ഈ കാര്യത്തിൽ മാത്രല്ലേ ഉള്ളൂ. ആ വയ്യായ്മ നേരത്തെ കാണിച്ചിരുന്നെങ്കിൽ. അതെ, അത് ജീവിതം ഒരു കുസൃതി കാണിച്ചതാ. ആര് പറഞ്ഞു മ്യാവ്? അയ്യോ അയ്യോ, അതിനായിരുന്നല്ലേ എല്ലാ മാസവും ഒരു വാഴ വിത്തം കൊണ്ട് മൂകാംബികയിലൊക്കെയാണെന്ന് പറഞ്ഞു പോയത്. അതെ, അവിടെ പോയി കൊലപ്പിക്കാനുള്ള പരിപാടിയായിരുന്നല്ലേ. ബാല കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ സ്വത്തിന്റെ കാര്യങ്ങളൊക്കെ ഭാഗം വെക്കണം, അതും അവർക്ക് അവകാശപ്പെട്ടതാണ്. അച്ഛനൊരു മാതിരി പോക്കൃതരം പറയരുത്. ഈ ഒറ്റ പൈസ കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ പിള്ളേരുടെ നിന്ന് പൈസ വാങ്ങിച്ചത്. അതൊക്കെ ഇനി ആര് കൊടുക്കും? എവിടെ പോണേ, എവിടെ പോണേ, ആര് കൊടുക്കും? സുകുമാരന്റെ കടമൊക്കെ ആര് നിൽക്കും? വട്ടം വട്ടം നാരങ്ങ കളിക്കുന്നു. ബാലന്റെ ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. അച്ഛന് വയ്യാതിരുന്ന സമയത്തും ബക്കറ്റ് പിരിവ് നടത്തിയാണ് ഞാനും കുടുംബവും ജീവിച്ചിരുന്നത്. ആ തള്ളയോട് ഞാൻ എന്ത് പറയും? ഇപ്പൊ ചെല്ലുമ്പോ തുടങ്ങും കുഴമ്പ് എണ്ണ എന്ന് പറഞ്ഞ്. എന്ത് ചെയ്യാന്ന് പറ അച്ഛന് വല്ലയിടത്ത് പോയി നിന്നാ മതിയല്ലോ. ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. അയ്യോ എന്ത് പോയതാ തോന്നേ. അയ്യോ അമ്മേ, ഇന്നലെ എന്താ വെച്ചേ? ഇന്നലെ എന്റെ നെഞ്ചിലെ ഭവാനിയമ്മയുടെയും മക്കളുടെയും കാര്യം ഞാൻ നോക്കൂ. അച്ഛൻ വിഷമിക്കണ്ട. ഇല്ല പോലെ. അല്ല പറയച്ചാ, കഥ ഇടിപൊടിയല്ലേ അച്ഛാ? ഇത് താരപ്പോ. അച്ഛൻ എന്താ അച്ഛാ പറയുന്നേ? മോനെ എന്താച്ചാ? ഒരുപാട് കഥ പറയണ്ട്. ഞാൻ അന്ന് ഗുരുവായൂർ പോയില്ലായിരുന്നു, അന്ന് വൈകിട്ട് ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടെ ഇവർക്ക് രണ്ട് സംഘമാരോടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയില്ലായിരുന്നു, അപ്പൊ അവിടെ ഉണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ പഴനി പോയില്ലായിരുന്നു. പണ്ട് ദിവസം രണ്ടാം ക്ലാസ് കഴിച്ചപ്പം ഞാൻ പഴയ കൊണ്ട് പോയില്ലേ.
അങ്ങനെ അവസാനം നീ 10-ാം ക്ലാസ്സിൽ പഠിച്ച പിന്നെ ആന്ധ്രയിൽ പോയില്ലായിരുന്നു, അവിടെ നിനക്കൊരു തെലുങ്ക് പെങ്ങളുണ്ട്. ജനഗണമനിക്ക് അർത്ഥമുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് അച്ഛൻ മനസ്സിലായത്. അച്ഛൻ ശരിക്കും ഒരു ഭാരതീയൻ തന്നെ. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി മാത്രമായി പോലും അച്ഛാ.